കേരളത്തിൽ പിണറായി വിജയനും കൂട്ടർക്കും കണ്ണൂർ ലോബിക്ക് കക്കാനും അറിയാം നിൽക്കാനും അറിയാം. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് എ സി മൊയ്തീനെയും കണ്ണനെയും നുണ പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണെങ്കിൽ ഇത് ഇ പി ജയരാജിലേക്കും പിണറായി വിജയനിലേക്കും പോകും. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം കേരളത്തിൽ? എനിക്കറിയില്ല. കേരളത്തിൽ പിണറായി വിജയനും കൂട്ടർക്കും കണ്ണൂർ ലോബിക്ക് കക്കാനും അറിയാം നിൽക്കാനും അറിയാം. അതിന്റെ ഭാഗമായി അവർ എന്ത് ക്രിമിനൽ പ്രവർത്തനം ആസൂത്രണം ചെയ്ത് ഏൽപ്പിച്ചാലും നമ്മുടെ ഇന്റർനാഷണൽ ടെററിസ്റ്റ് സംഘടനകൾക്കുള്ളതുപോലെ ചില ചാവേറുകൾ അവർക്ക് വേണ്ടി ചാവാനുണ്ട്. എങ്ങനെ? ഇപ്പൊ കണ്ണൂരിലെ കൊടിസുനിയും ഖിർമാണി മനോജും ഒക്കെ ഈ നേതൃത്വം കണ്ണൂർ ലോബി പറയുന്ന എന്ത് ചെയ്യും? 5 കിലോമീറ്റർ ദൂരത്തേക്ക് സൂം ചെയ്ത് ഫയർ ചെയ്യാവുന്ന ടെലസ്കോപ്പിക്കൽ. ഇത് അമ്പമില്ല, ഗൂർക്കാഗറലുകൾ ഉപയോഗിക്കുന്നത്. പിന്നെ ബോംബ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഉണ്ട്, ടൈം ബോംബ് സംവിധാനവും ഉണ്ട്. പക്ഷേ അവർ ചാവേറാണ്, അവർ ഈ നേതാക്കൾക്കെതിരെ പറയില്ല. ഉണ്ട ചോറിന് നന്ദി കാണിക്കാണില്ലായി. പറഞ്ഞിരുന്നെങ്കിൽ പല കൊലപാതകങ്ങളുടെ അന്വേഷണം അവരിലേക്ക് എത്തുമായിരുന്നു. സത്യസന്ധമായ ഒരു അന്വേഷണം എന്നാ നീ അകത്തു പോ. ആസൂത്രകരിലേക്ക് എത്തുമായിരുന്നു. ഇയാൾ വലിയ കുരിശായല്ലോ. ഏറ്റവും അവസാനം ഖിർമാണി മനോജിനെ പോലെ കൊടിസുനിയെ പോലെ ഒരു ഐ എ എസ് കാരനെ കേരളം കണ്ടു. ശിവശങ്കരൻ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്തിൽ ശിവശങ്കരൻ കൃത്യമായി സത്യം തുറന്നു പറയുകയാണെങ്കിൽ പിണറായി വിജയന് വേണ്ടി ശിവശങ്കരൻ ചാവേറായില്ലായിരുന്നുവെങ്കിൽ പിണറായി വിജയൻ അകത്താകുമായിരുന്നു. ഒന്ന് പോവാടാമരമാക്കി പോയി തരത്തി പോയി കളിക്കടാ. പക്ഷെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം താൽക്കാലികമായി ഇവർക്ക് വേണ്ടി ചില ചാവേറുകളൊക്കെ ഉണ്ടെങ്കിലും ഈ കുറ്റവാളികളൊക്കെ അല്പസമയമെടുത്താലും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ള നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. മൂർച്ചയുള്ളൊരായുധങ്ങളല്ല പോരിനാശ്രയം, ചേർച്ചയുള്ള മാനസങ്ങൾ തന്നെയാണതോർക്കണം.